എന്തായിരുന്നു പഴയ നിയമത്തിൽ ജീവിച്ച ഒരാളുടെ എല്ലാ പ്രവൃത്തിയും ചെയ്ത ശേഷം ഉള്ള ഒരവസ്ഥ എന്നാണ്. ഞങ്ങൾക്ക് രക്ഷ കിട്ടുമോ? പിന്നെ ചോദിക്കുകയാണ്, ഞങ്ങൾ അശുദ്ധന്മാരെ പോലെയും ഞങ്ങളുടെ സൽപ്രവർത്തികൾ മലിന വസ്ത്രം പോലെയും ആണ്. ഇല പോലെ ഞങ്ങൾ കൊഴിയുന്നു, കാറ്റെന്ന പോലെ ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങളെ പറപ്പിച്ച് കളയുന്നു. പിന്നെ അത് തുടങ്ങുമ്പോൾ പറയുകയാണ്, ഞങ്ങളുടെ സത്പ്രവർത്തികൾ മുഴുവൻ മലിന വസ്ത്രം പോലെയാണ്. അപ്പൊ ഇതായിരുന്നു അവസ്ഥ. സൽപ്രവർത്തികളുമായി ചെല്ലുമ്പോൾ അത് മലിന വസ്ത്രം പോലെയാണ്, കറപുരണ്ട തുണികൾ പോലെയാണ്. അതുകൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ കഴിയുന്നില്ല. ഇങ്ങനെയൊരു ഘട്ടത്തിലാണ് മാനവകുലത്തെ രക്ഷിക്കാൻ ഒരു പ്രവൃത്തി ആവശ്യമായിരുന്നതും ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ താണഭൂമിയിലേക്ക് പുത്രൻ തമ്പുരാൻ ഇറങ്ങി വന്നത്.